അപ്പോൾ ഇത് കാണുമ്പം ഞങ്ങൾ അടി ഉണ്ടാക്കിയിട്ട് കൈ പൊട്ടിയതാണ്, ഓർമ്മയിൽ വെച്ചേക്കും. പിന്നെ ഞാൻ പറയില്ല, ഇത് കുറേ കുട്ടിയിട്ട് കുട്ടിയിട്ട് പെരുകുന്നുണ്ട്. ഇവിടെ ഇരുന്ന് ഇനി മാറ്റേണ്ടി വരും. എനിക്ക് റിമി മേടിച്ച് തന്നതാണ് ലണ്ടനിൽ പോയപ്പോഴത്തേക്കും, ഡയറി മിൽക്കിൻ്റെ ഒറിജിനലാണ്. അപ്പോൾ എനിക്കതിൻ്റെ ബോക്സ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ചോക്ലേറ്റൊക്കെ കഴിച്ച് ഞാൻ കീപ്പ് ചെയ്ത് വെച്ചേക്കുന്ന കണ്ടില്ലേ. അയ്യപ്പ, മൊത്തം ചട്ടികളാണ് നമ്മളിവിടെ. ഞാൻ പറയില്ല, ഞാൻ ആറ്റുകാലാണ് എൻ്റെ വീട്. മൊത്തം ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നമ്മളിടുന്ന ചട്ടികൾ. എന്താണ് ഈ സൈഡിൽ നിന്നല്ലേ, വേറൊന്നുമല്ല, ഇന്ന് വീട്ടിലേക്കല്ല എൻ്റെ കിച്ചണിലേക്കാണ് എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നത്. സോ വെൽക്കം ടു മൈ കിച്ചൺ ടൂർ. ഈ കിച്ചൺ ടൂറ് ചെയ്യാമോ ചേച്ചി എന്ന് കുറേ പേര് ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വന്നത്, ദൈവമേ, അങ്ങനെ ഭയങ്കര ഫാൻസി കിച്ചൺ ഒന്നും അല്ല എൻ്റെ, ഒരു കുട്ടി സ്മോൾ കോസി കോമ്പാക്ട് ഒരു കിച്ചനാണ്. എന്നാൽ ഇവിടെ എന്താണുള്ളത്, ഞാൻ എങ്ങനെയാണ് എൻ്റെ സാധനങ്ങളൊക്കെ അടുക്കിപ്പറക്കി വെച്ചേക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. സോ വെൽക്കം. അപ്പോൾ എൻ്റെ കിച്ചണിലേക്ക് കയറുമ്പോൾ ഈ സൈഡിൽ യു ക്യാൻ സീ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ വെച്ച് ഞങ്ങളൊന്ന് ഗ്രീൻ ആക്കിയിട്ടുണ്ട്. വേറൊന്നുമല്ല, കിച്ചൺ ടൂറ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വിഷ്ണു ഞാനും കൂടെ സെറ്റ് ചെയ്തതാണ്. ഇപ്പോൾ ഒരു 2 weeks ഒക്കെ ആയി ഞങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഞങ്ങൾ ഇതെല്ലാം അറേഞ്ച് ചെയ്തപ്പോഴത്തേക്കും വെച്ച രണ്ട് പേരെയാണ് ഇട്ടത് കപ്പിൾസ് ആയിട്ട്. ഇപ്പോൾ ദേ പെറ്റുപെരുകി കുറച്ചൊക്കെ ആയി കേട്ടോ. അങ്ങനെ പിന്നെ ഇതാണ് ഞങ്ങളുടെ ഒരു പ്ലാന്റ് സെക്ഷൻ. ദിസ് ഇസ് എ ക്ലീനിങ് സെക്ഷൻ. ഞങ്ങളുടെ നോർമൽ എന്താ പറയുക, ഇവിടെ ഒരു ഹാൻഡ് വാഷ് ഉണ്ട്, പിന്നെ ഞാനൊരു ബ്രഷ് വെച്ചിട്ടുണ്ട് ഓൾവേസ്. കാരണം ഈ കുഞ്ഞു കുഞ്ഞു ബോട്ടിൽസ് ഒക്കെ വരുമ്പം ഇറങ്ങാത്തതാണെങ്കിൽ ബ്രഷ് ഓൾവേസ് നല്ലതാണ്. ഉപയോഗശൂന്യമായി കളഞ്ഞൊരു ബ്രഷാണ്, ഇനി ആരും അതെടുത്ത് ഉപയോഗിക്കാറില്ല. വിഷ്ണുവിൻ്റെ ബ്രഷായിരുന്നു, അപ്പം എനിക്ക് ചെറുതായിട്ടൊരു മനസ്സുഖം. അപ്പോൾ ഇതാണ്, ഇത് വെജിറ്റബിൾസ് കഴുകാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ഭയങ്കര സംഭവമായിട്ടുള്ള ഒരു കിച്ചണൊന്നും അല്ല, എന്നാലും ഒരു കാര്യം ഞാൻ ആദ്യമേ ഉറപ്പിച്ചത്, ഇതിൻ്റെ ഫ്ലോറിംഗ് ആണ് ഞാൻ ആദ്യം ഇമ്പോർട്ടൻസ് കൊടുത്തത്. കാരണം എങ്ങനെയാണെങ്കിലും വെള്ളമൊക്കെ വീഴുന്നതായതുകൊണ്ട് ഞാനിപ്പോൾ ഒരു വുഡിൻ്റെ ഒരു ടൈലാണ് കേട്ടോ, ഇത് വുഡല്ല, ഇറ്റ്സ് എ ടൈലാണ്, വുഡിൻ്റെ വുഡൻ ടൈൽസാണ് ഇട്ടേക്കുന്നത്, വിച്ച് ഈസ് റിയലി ഗുഡ് ആക്ച്വലി. കാണാനും ഒരു നല്ല ലുക്കാണ്, പിന്നെ നമുക്ക് അധികം പെട്ടെന്ന് സ്കിഡിംഗ് ഒന്നും ആകത്തില്ല. പിന്നെ ഇവിടെയാണ് ഇതൊരു ചെറിയ രീതിയിൽ എന്താ പറയുക, ഇപ്പം നമ്മുടെ ഇൻറ്റീരിയറൊക്കെ ഓരോ ഞാൻ നോക്കുമ്പോൾ ഓരോ തവണ ഇങ്ങനെ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും ഈ കിച്ചണിൻ്റെ സ്റ്റൈൽസ്. പക്ഷേ ഇവിടെ എനിക്ക് ഏറ്റവും യൂസ്ഫുള്ളായിട്ട് തോന്നിയത് ലാഡർ യൂണിറ്റ് എന്നാണ് അവർ പറഞ്ഞത്, നമ്മുടെ കിച്ചൺ വർക്ക് ചെയ്തത്. സോ ഇത് തുറക്കുമ്പോൾ ദിസ് ഇസ് മൈ എൻറ്റയർ തിങ്സ് അപ്പ്. എനിക്ക് ഫുഡിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ സെറ്റ് ചെയ്യുന്നത് ഇവിടെയാണ്. ഉറുമ്പ് അധികം കയറത്തൊന്നുമില്ല. ഇവിടെ വന്ന് നമ്മുടെ എണ്ണ, നെയ്യ്, നല്ലെണ്ണ, സൺഫ്ലവർ ഓയിൽ, അങ്ങനെ എണ്ണകളുടെ നെയ്യുടെയും കംപ്ലീറ്റ് സെക്ഷൻ ഇവിടെയാണ്. ഇത് പിന്നെ അമ്മുമ്മയുടെ കാലം തൊട്ട് ഇതിപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ പെട്ടിയൊക്കെ, ഇത് ഡാബറിൻ്റെ എനിക്ക് തോന്നുന്നു ആദ്യ കാലത്തെയാണ്. ഇതിൻ്റെ ഇയർ നോക്കിയാൽ ഇറ്റ്സ് വെരി ഓൾഡ് ആക്ച്വലി. ഞാൻ അമ്മുമ്മയുടെ കാലം തൊട്ട് കാണുന്നത്, ദിസ് ഇസ് 1991 ആക്ച്വലി. എൻ്റെ അത്ര ഏജ് ഉണ്ട് ഓൾമോസ്റ്റ്. അതവിടെ ഇരുന്നോട്ടെ. ഇവിടെയാണ് എൻ്റെ സ്പൈസിൻ്റെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. ദിസ് മല്ലിപ്പൊടി, മുളക് പൊടി, ബാക്കിയുള്ള കുരുമുളക്, പിന്നെ നമ്മുടെ പുളി ഇട്ട് വച്ചേക്കുന്നത്, ഉണക്കപ്പുളിയുണ്ട്, മറ്റേ കൊടംപുളിയുണ്ട്, വാളംപുളിയുണ്ട്, അത് മൊത്തം ഇവിടെയാണ്. ജീരകമുണ്ട്, കായമുണ്ട്, എള്ളുണ്ട്, വെളുത്തെള്ളും മറ്റേ കറുത്ത എള്ളുമുണ്ട്. ഇവിടെ പിന്നെ നമ്മുടെ ഗോതമ്പ് പൊടി, അരിപ്പൊടി, ദസ് കടലമാവ്, എല്ലാ ടൈപ്പ് നമുക്കിങ്ങനെയുള്ള, പിന്നെ എന്താ നുറുക്ക് ഗോതമ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ഞാനിത് ഗ്ലാസ് ജാറിലാക്കി വെച്ചേക്കുന്ന എന്തിനാണെന്ന് പറഞ്ഞാൽ, ഇല്ലെങ്കിൽ വിഷ്ണു വന്നിട്ട് എല്ലാം തുറന്ന് തുറന്നൊക്കെ നോക്കും. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് എളുപ്പമുണ്ട് നമുക്ക് ഏത് ഏതാണെന്നൊക്കെ അറിയാൻ, വളരെ ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ എല്ലാ ടൈപ്പ് മാവുകളും ഒരേ സ്ഥലത്താണ്, പൊടികളും, നമ്മുടെ പല പല രീതിയിലുള്ള പൊടികൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മുടെ പൾസസാണ്. പൾസസ് എന്ന് പറഞ്ഞാൽ ഇത് വന്ന് ഗ്രീൻ പീസ്, മറ്റേ തൂർ ദാൽ, അതായത് സാമ്പാർ ദാൽ, നമ്മുടെ നോർമൽ ദാൽ, കടലകൾ, വെള്ളക്കടല, അടുത്ത മറ്റേ നമ്മുടെ കറുത്ത കടല, പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ പയർ, വൻ പയർ, ചെറുപയർ, അങ്ങനെ പയർ വിഭാഗങ്ങൾ, പൾസസ്. ഞാൻ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലാണ്, കമ്പാർട്ട്മെൻറ്റിലാണ് സ്റ്റോർ ചെയ്യുന്നത്. പിന്നെ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ എന്തോ ഇവിടെ അടുക്കി പറക്കി. ഇത് വേറൊന്നുമല്ല, ഇത് വെർണിസിൽ ഞാൻ വാങ്ങിച്ച് ഇങ്ങനെ സേവ് ചെയ്ത് വെക്കും. കാരണം വിഷ്ണുവിന് സേമിയ പായസം ഭയങ്കര ഇഷ്ടമാണ്. സോ അതുകൊണ്ട് ഞാനിങ്ങനെ ഒരുപാട് പാക്കറ്റ്സ് ഓഫ് സേമിയ തന്നെ എനിക്ക് തോന്നുന്നു ഒരു 6-7 പാക്കറ്റ് കാണും. അപ്പോൾ എപ്പോഴാണ് തോന്നുന്നത്, ഞാൻ റെഡി മിക്സ് ജസ്റ്റ് മിൽക്ക് ഒഴിക്കുക ജസ്റ്റ് കംപ്ലീറ്റ്ലി ഡൺ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എൻ്റെ ഈ ലാഡർ യൂണിറ്റ് എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായി തോന്നിയത്. ഇതാണ് ഈ സംഭവമാണ്, 1, 2, 3 എല്ലാം നമുക്കിങ്ങനെ അട്ടിക്ക് പറക്കി വെക്കാൻ പറ്റും, സ്പൈസസും കംപ്ലീറ്റ് കാര്യങ്ങളും. പിന്നെ ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്കും എൻ്റെ മിക്സീസ് എല്ലാ രീതിയിലുള്ള, എൻ്റെ ജ്യൂസറുണ്ട്, എൻ്റെ സ്റ്റീമറുണ്ട്, എൻ്റെ ഹോട്ട് ജാർ ഉണ്ട്, മിക്സി ഉണ്ട്. പിന്നെ ഞാൻ പറയും, കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്ക് അറിയാൻ പറ്റും, 4 generations എനിക്ക് കൈമാറി വന്ന എൻ്റെ ഒരു കുഞ്ഞിടികല്ലും കൂടി ഇവിടെയുണ്ട്. അതെല്ലാം ഇവിടെയാണ് വെച്ചേക്കുന്നത്. കുഞ്ഞ് സ്പേസാണ്, പക്ഷേ എനിക്ക് വർക്ക് ചെയ്യാൻ ഇത്രയും മതി. പിന്നെ താഴേക്ക് എന്താ നോക്കട്ടെ.
താഴേക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. ഒന്ന് പുട്ടുകുറ്റി ഉണ്ട്, ഞങ്ങളുടെ ഇഡ്ഡലി ഉണ്ട്, പിന്നെ കുഞ്ഞ് പെട്ടെന്ന് പുട്ടുണ്ടാക്കാനുള്ള ഞങ്ങളുടെ മറ്റേ എന്താ പറയുക, ദറ്റ്സ് കുഞ്ഞു പുട്ട് ഉണ്ടാക്കാനുള്ളത്. പിന്നെ ഇവിടെ താഴത്തേലാണ് അരികൾ വെച്ചേക്കുന്നത്, നമ്മുടെ നോർമൽ അരി, പെട്ടെന്ന് വേകുന്ന അരി, കുറേ സമയം എടുത്ത് വേകുന്ന അരി, ബിരിയാണി റൈസ്, അങ്ങനെ പല രീതിയിലുള്ള അരികൾ വെച്ചേക്കുന്നത് ഇവിടെ താഴെയാണ്. അതിന് ഞാൻ ഈ മെഷറിംഗ് ജാറൊന്നുമല്ല, പണ്ടത്തെ ഒരു ബൂസ്റ്റുണ്ട്, ഞാൻ കുഞ്ഞിലേ തൊട്ട് കുടിച്ചു തുടങ്ങിയത്, അത് കളയാതെ വെച്ചേക്കാം മെമ്മറിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇത് ഞാൻ ഇന്നലെ എനിക്ക് ഡെലിവർ ആയത് കേട്ടോ. ഞാനത് പാക്കറ്റ് പൊട്ടിച്ചിട്ടില്ല. ഞാനിത് എനിക്ക് തോന്നി നിങ്ങളെല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാന്ന്, കാര്യം ഭയങ്കര യൂസ്ഫുൾ ആണ്. കാര്യം നമ്മൾ ഈ പാൻഡമിക് സിറ്റുവേഷനിൽ നമ്മളെല്ലാവരും ഓൺലൈൻ പെർച്ചേസസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. സോ അങ്ങനെ ഈ പറഞ്ഞ പോലെ ആമസോൺ, മിന്ത്ര, അജിയോ എന്നൊക്കെ വാങ്ങിക്കുന്നവർക്കുള്ള ഏറ്റവും നല്ലൊരു ബിഗ്ഗസ്റ്റ് ഓപ്ഷൻ ഞാൻ കണ്ടെത്തി. എന്താണെന്നറിയോ, നമ്മുടെ ക്യാഷ് കരോ ആപ്പ്, ഇന്ത്യാസ് ബിഗ്ഗസ്റ്റ് ക്യാഷ് ബാക്ക് ആപ്പാണ്. രത്തൻ ടാറ്റയാണ് ഫണ്ട് ചെയ്യുന്നത്. പിന്നെ ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് നമുക്കിതിൽ ഒരുപാട് എക്സൈറ്റിംഗ് ഓഫേഴ്സ് ആൻഡ് ഡിസ്കൗണ്ട്സ് ഉണ്ട്, കൂടാതെ മാസീവായിട്ടുള്ള ക്യാഷ് ബാക്കും കിട്ടും. പിന്നെ ഒരു കാര്യം, ഈ ക്യാഷ് കിട്ടുന്നത് നമുക്ക് റിയൽ മണി ആയിട്ട് തന്നെ നമ്മുടെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ആമസോണിലെ ഗിഫ്റ്റ് വൗച്ചേഴ്സ് ആയിട്ട് വേണോ മാറ്റാം. അങ്ങനെ എന്ത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഞാനിത് ഇന്നലെയാണ് മേടിച്ചത്. നമ്മുടെ ഈ ഗ്രോസറീസും ഡെയിലി എസെൻഷ്യൽസും മെഡിസിൻസും ഒക്കെ നമുക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഈ ആപ്പ്, ക്യാഷ് കരോ ആപ്പ് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ, ശരിക്കും യൂസ്ഫുൾ ആണ്. ഇപ്പം അജിയോയിൽ റൈറ്റ് നൗ ഒരു 8% ക്യാഷ് ബാക്ക് കിടപ്പുണ്ട്. പിന്നെ നമ്മുടെ മാൻ കമ്പനിയിലും മാമഅർത്തിലും 50% ഉണ്ട്. പിന്നെ 30% ആണ് ഓൾമോസ്റ്റ് നമ്മുടെ സാൻഡു കെയറിലുള്ളത്, ഫ്ലാറ്റ് ക്യാഷ് ബാക്ക് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. പിന്നെ വളരെ യൂസ്ഫുൾ ആണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും എന്ന് തോന്നിയിട്ടുള്ളത്. ഇത് തന്നെ നല്ല രസമുണ്ട്. ഞാൻ പാത്രത്തിൻ്റെ ഭംഗിയുണ്ട് മേടിച്ചത്, ഒരു ഗ്ലാസ് ഇതിലടപ്പിൽ. ഇറ്റ്സ് വെരി വെരി നൈസ് ആൻഡ് ഈസി ടു യൂസ് ഓൾസോ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാനിപ്പോൾ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, അതിൽ കയറിയാൽ തന്നെ നമുക്കത് എടുക്കാൻ പറ്റും, നമ്മുടെ ആപ്പിലോട്ട് കയറാൻ പറ്റും. ആപ്പിലേക്ക് കയറിയാൽ ഓൾറെഡി നിങ്ങൾക്കൊരു 25 rupees കിട്ടും കേട്ടോ. ഇനി അതല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നമ്മുടെ ആപ്പ് സ്റ്റോറിലൂടെ നമുക്ക് കയറിയാൽ 25% Meera25 എന്നൊരു കോഡ് കൊടുത്താൽ 25 rupees നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ എൻ്റെ ബാക്കിയുള്ള സ്റ്റീമേഴ്സ്, മിക്സിയുടെയൊക്കെ നമ്മൾ കണ്ടില്ലേ. ഇനി മുകളിലും ഇതുപോലെ ഒരുപാട് ക്ലോക്കറി ഐറ്റംസ് ഒക്കെയാണ് ഇരിക്കുന്നത്. ഇതൊക്കെ ഗസ്റ്റ് വരുമ്പോഴൊക്കെ എടുക്കാനുള്ളത്. ഇതും ഞാൻ ക്യാഷ് കരോ ആപ്പിലൂടെ മേടിച്ചതാണ് കേട്ടോ. ഭയങ്കര നല്ല കുറേ ഇതേ കണ്ടില്ലേ, നല്ല കുട്ടി കുട്ടി ഗ്ലാസസ് ഉണ്ട് നമ്മുടെ ഗസ്റ്റിനൊക്കെ കൊടുക്കാനായിട്ട് സെർവ് ചെയ്യാൻ. ഇതെൻ്റെ ചായക്കപ്പാണ്. ഇതും ഞാൻ ക്യാഷ് കരോ ആപ്പിലൂടെ മേടിച്ചതാണ്, ആമസോണിലൂടെ മേടിച്ചതാണ് കേട്ടോ. ഒന്നുകൂടെ ഞാൻ അറിയാത്ത ചേച്ചിമാരോ ചേട്ടന്മാരുണ്ടെങ്കിൽ വളരെ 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 സിമ്പിളാണ്, ഒന്നും ചെയ്യാനില്ല. നമ്മൾ ഈ ആപ്പിൽ കയറി കഴിഞ്ഞ് നമ്മുടെ നെയിമിൽ അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ആയി കഴിയുമ്പം തന്നെ നമ്മൾ ആമസോൺ ഏതാണോ വേണ്ടത്, ഞാൻ ഫോർ ഇൻസ്റ്റൻ്റ് ആമസോൺ ആണെങ്കിൽ ആമസോണിൽ വേണം വെച്ചാൽ ഒരു ഓറഞ്ച് ബട്ടൺ കാണും, അതിലൂടെ നമ്മൾ ഈ പറഞ്ഞ പോലെ വെബ്സൈറ്റിൽ കയറുക, നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുക, അത് സെലക്ട് ചെയ്യുക, നമ്മുടെ കാർട്ടിൽ വരും, നമ്മൾ സാധാരണ പോലെ പേർച്ചേസ് ചെയ്യുക. പേർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി എത്ര രൂപയാണ് നമുക്ക് തിരിച്ച് കിട്ടിയെന്ന് അറിയാനായിട്ട് ഏർണിങ്സ് എന്ന് പറയുന്നൊരു ബട്ടൺ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ എത്ര രൂപയാണ് കിട്ടിയെന്ന് നമുക്ക് അറിയാൻ പറ്റും. അത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് റിയൽ മണി ആയിട്ട് തന്നെ ഇടാം, അല്ലെങ്കിൽ നമുക്ക് ആമസോണിൽ തന്നെ ഗിഫ്റ്റ് വൗച്ചേഴ്സായിട്ട് അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിക്കുക. ഞാൻ അങ്ങനെ ഗിഫ്റ്റ് വൗച്ചേഴ്സ് ഇടും, കാര്യം പിന്നെ പിന്നെ പേർച്ചേസ് ചെയ്യുമ്പോൾ അത് ഒരുപാട് ഗുണം ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇപ്പോൾ ഒരു ഗിവ് അവേ നടക്കുന്നുണ്ട് കേട്ടോ, അതും ചെയ്യാനായിട്ട് വളരെ സിമ്പിളാണ്. ഇപ്പോൾ സ്വിഗ്ഗിയോ ഏതെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം ഒന്ന് പേർച്ചേസ് ചെയ്താൽ മാത്രം മതി. ഇപ്പോൾ സ്വിഗ്ഗിയിലാണെങ്കിൽ ഒരു ഫുഡ് നമ്മളൊന്ന് ഓർഡർ ചെയ്താൽ മതി, ക്യാൻസൽ ചെയ്യരുത് കേട്ടോ. ആ ഓർഡർ നമ്മൾ പ്ലേസ് ചെയ്ത് പേർച്ചേസ് ചെയ്താൽ വേറെ ഒന്നുമില്ല, നമ്മളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 5 പേർക്ക് 500 rupees ഗിഫ്റ്റ് വൗച്ചേഴ്സ് ഈ ക്യാഷ് കരോ ആപ്പ് നമുക്ക് തരുന്നതാണ്. 1500+ വെബ്സൈറ്റ്സ് ഉണ്ട് ക്യാഷ് കരോ ആപ്പിൽ നമുക്ക്. സോ നമുക്ക് ഇഷ്ടമുള്ള എന്തും പേർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒന്നുകൂടെ എൻ്റെ ഡിസ്കൗണ്ട് കോഡ് ഞാൻ പറയുകയാണ്, Meera25 എന്നാണ്. 25 rupees യു വിൽ ഗെറ്റ് ഫോർ ഷുവർ. ഓക്കെ, സോ കണ്ടില്ലേ നമ്മുടെ മൺചിത്രത്താഴിലൊക്കെ പറയുന്ന പോലെ ഇത് അല്ലിയുടെ അല്ല എൻ്റെ ചായക്കപ്പ്, എൻ്റെ പാത്രങ്ങൾ, അങ്ങനെ ഫുൾ എൻ്റെ സംഭവങ്ങളെല്ലാം ഞാൻ നമുക്ക് ഭയങ്കര ലാഭത്തിലൊക്കെ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടല്ലേ, നമ്മൾ മലയാളികളാണെങ്കിൽ സന്തോഷിക്കും. അപ്പോൾ ഇവിടെയാണ് ഞാൻ എൻ്റെ കംപ്ലീറ്റ് ഡിഷസ് എല്ലാം വച്ചേക്കുന്നത്. ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്തൊരു ട്രേ ഉണ്ട്, നമുക്ക് വെള്ളം കളയാനായിട്ട് ഇതിൽ നിന്ന് വരുന്ന വെള്ളം നമുക്കെടുത്ത് ബിന്നിലോട്ട് നമുക്ക് കളയാം. ഓക്കെ, പിന്നെ ഇതിലേക്ക് വരുമ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഞാനും വിഷ്ണു ഈ 2 cups കോഫി കപ്പിലാണ് യൂസ് ചെയ്യുന്നത്. ഇത് പിന്നെ എൻ്റെ അമ്മ എവിടെന്നോ എക്സിബിഷനിൽ കണ്ടിട്ട് മേടിച്ചതാണ് കേട്ടോ. സ്പൈസ് ജാറാണ്, കടുക്, എള്ള്, ഈ പറഞ്ഞ പോലെ ജീരകം, ഇതെല്ലാം നമുക്ക് പേരെഴുതി ഒട്ടിക്കേണ്ട, അതിൽ തന്നെ ഇങ്ങനെ കവറിങ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് സ്പൈസസ് എന്നുള്ളത് പ്രത്യേകം അറിയാൻ പറ്റും. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇത് അധികം ഇട്ട് ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ടില്ല, വാങ്ങിച്ചിട്ട് കുറച്ചായതേ ഉള്ളൂ. പിന്നെ ഇത് കപ്പ്, പിന്നെ ഇത് നമ്മുടെ ഗസ്റ്റ് വരുമ്പോഴത്തേക്കും നമ്മുടെ ഉപ്പും കുരുമുളകും, ഇത് സ്പൂണിൻ്റെ ഒരു സ്റ്റാൻഡ്, ഇതൊക്കെ എൻ്റെ അമ്മയുടെ ചേച്ചി ഷീലമ്മ എനിക്ക് ഇവിടെ കിച്ചൺ, ഞാൻ ആദ്യമായിട്ട് എൻ്റെ സമ്പാദ്യത്തിൽ ഞാൻ റിനോവേറ്റ് ചെയ്തെടുത്ത വീടാണ്, അപ്പോൾ അതുകൊണ്ട് കിച്ചൺ ചെയ്തപ്പോൾ ഷീലമ്മ എനിക്ക് മേടിച്ചു തന്നതാണ്. എനിക്ക് ഭയങ്കര രസം തോന്നിയത് ഇതൊക്കെ കടായിസാണ് കേട്ടോ, ഇരുമ്പിൻ്റെ കടായിസാണ്, നല്ല വെയിറ്റ് ഉണ്ട്.
അതിൻ്റെ തന്നെ മൂന്നെണ്ണം ഉണ്ട്. ഇപ്പം രണ്ടെണ്ണം ഞാൻ ഇതിലാണ്, മെഴുക്ക് പുരട്ടിയൊക്കെ വെക്കുന്ന ഇതിലാണ്. ഈ ഈ ട്രേ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ ഒരു കബോർഡ് ഞാനിവിടെ വെച്ചേക്കുന്നത്, ഞാൻ ഡെയിലി എടുക്കുന്ന പാത്രങ്ങളാണ് ഇതിൽ വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാം. ദേ ഇത് ഞാൻ ക്യാഷ് കറി ഒന്ന് മേടിച്ചതാട്ടോ. ഇന്നലെ ഈ രണ്ട് പാൻ, ഇതൊന്ന് ദോശയ്ക്ക് ഞാൻ മേടിച്ചതാണ്. ഒരെണ്ണം നമുക്കല്ലാതെ ഈസി എപ്പോഴാണോ സമയം, ഞാൻ കൂടുതലും ഈ പറഞ്ഞ പോലെ ഇരുമ്പിൻ്റെ അയണിൻ്റെയൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിലും നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ജോലിയൊക്കെ നടക്കുമ്പോൾ ഇതൊക്കെ നടക്കത്തുള്ളൂന്നേ. അപ്പോൾ അങ്ങനെ രണ്ട് തവ ഞാൻ എടുത്തു. പിന്നെ ഇതിലെൻ്റെ ദോശക്കല്ലുണ്ട്, കണ്ടില്ലേ. ഇതെല്ലാം ഞാൻ ദോശ ചുട്ട് വെക്കാൻ, പിന്നെ കറികൾ എടുത്ത് വെക്കാൻ, ഇത് അപ്പം ഇടിയപ്പമൊക്കെ എടുത്ത് വെക്കാൻ, ഇതാണ് എൻ്റെ മെഴുക്കിയ ദോശക്കല്ല്. അപ്പോൾ ഇവിടെ വച്ചേക്കുന്ന മൊത്തം ഞാൻ എൻ്റെ ഇന്ന് നിത്യോപയോഗ സാധനങ്ങൾ മാത്രമാണ് ഞാൻ ഇവിടെ വച്ചേക്കുന്നത്. പിന്നെ ഇതിലേക്ക് കയറുമ്പോൾ ഇത് പ്ലാൻസ് ആണട്ടോ, വിഷ്ണു എനിക്ക് സെറ്റ് ചെയ്ത് തന്നെയാണ്. ഈ കപ്പ് ശരിക്കും ഇത് പൊട്ടിപ്പോയി, ഞാനും വിഷ്ണുവായിട്ടുള്ള അടിയിൽ പൊട്ടിയ കപ്പാണ് അതിൻ്റെ ഓർമ്മയ്ക്ക് വെച്ചേക്കുന്നത്. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ ഇപ്പോൾ ക്രാക്ക്ഡ് പോട്ട്സ് ഭയങ്കര ട്രെൻഡിങ്ങാണ്. സോ കളഞ്ഞില്ല, നേരെ എടുത്ത് ഇവിടെ വെച്ചു. അപ്പോൾ ഇത് കാണുമ്പം ഞങ്ങൾ അടി ഉണ്ടാക്കിയിട്ട് കൈ പൊട്ടിയതാണ് ഓർമ്മയിൽ വെച്ചേക്കും. പിന്നെ ഞാൻ പറയില്ല, ഇത് കുറേ കുട്ടിയിട്ട് കുട്ടിയിട്ട് പെരുകുന്നുണ്ട് ഇവിടെ ഇരുന്ന്, ഇനി മാറ്റേണ്ടി വരും. പിന്നെ ഇത് ഓൾമോസ്റ്റ് ഒരു 80 വർഷമെങ്കിലും പഴക്കം കാണും, തള്ളുന്നല്ല കേട്ടോ. എൻ്റെ അമ്മ അച്ഛന് കുഞ്ഞിലെ ചമ്മന്തിയൊക്കെ എടുത്ത് വെച്ചിരുന്നു, നല്ല കനമുണ്ട്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഒരു ചെറിയൊരു തുളസിത്തൈ ഇട്ട് വച്ചേക്കുന്നതേ ഉള്ളൂ. ഇത് പിന്നെ ഇത് കാണുമ്പോൾ തോന്നും എന്താ ഇത്രയും വലിയൊരു ഇത്. ഇത് ഞാൻ തന്നെ ഇവിടെ ഉണ്ടാക്കിയ ഒരു കുഞ്ഞി ക്യാൻഡിലാണ്. ഈ നമ്മൾ ഈ ചെറിയ എന്താ പറയുക, മൂന്നാല് മെഴുകുതിരികളൊക്കെ ഇങ്ങനെ ഉരുകി ഉരുകി തീരാറാകുമ്പോൾ കുറേ ബാക്കി വരത്തില്ല, അതെല്ലാം കൂടെ ഒരു ബൗളിലേക്ക് ഇട്ട് ഉരുക്കി. അച്ഛൻ ഈ ക്രാഫ്റ്റിങ് ഭയങ്കരമായിട്ട് ചെയ്യുമായിരുന്നു പണ്ടൊക്കെ. അച്ഛൻ ഈ കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഈ ഓല കൊണ്ടിട്ട്, വാഴയുടെ തല, ഈ നൂല് കൊണ്ടിട്ട് ഒക്കെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ അച്ഛൻ പഠിപ്പിച്ചൊരു സംഭവമാണ്. കളർ വരാനായിട്ട് ഇടാനുള്ളത് വേറൊന്നുമല്ല, മഞ്ഞപ്പൊടിയോ മുളക് പൊടിയോ. ഞാനിപ്പോൾ മഞ്ഞപ്പൊടിയാണ് ഇട്ടേക്കുന്നത്, അതിൻ്റെയാണ് ഈ കളറ്. ഭയങ്കര സിമ്പിളാണ്. പിന്നെ ഏതെങ്കിലും ഒരു തുണി എടുത്ത് വെക്കുക, ക്യാൻഡിൽ റെഡി. കാണുമ്പോൾ ഭയങ്കര എന്താ സംഭവമായിട്ട് തോന്നും. ഇത് ദേവു ചേച്ചി ഗിഫ്റ്റ് തന്നത്. അയ്യോ പറയാൻ മറന്നു, എൻ്റെ റിമി എനിക്കൊരു ക്രിസ്മസിന് എനിക്ക് വൈൻ തന്നത്, ആൽക്കഹോൾ ഫ്രീ വൈൻ, കുക്കിംഗ് വൈനില്ലേ, അതിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഇവരെയൊക്കെ ഓർമ്മ വരും കേട്ടോ. സോ ഇറ്റ് ഇസ് കൈൻഡ് ഓഫ് ഇവരെല്ലാവരും എൻ്റെ കൂടെ ഉണ്ട് എന്നൊക്കെയൊരു ഫീലിംഗ് ഇപ്പോഴും. പിന്നെ ഇവിടെ നമ്മുടെ ബാക്കിയുള്ള ഇതെല്ലാം പാട്ടകളിൽ വെച്ചേക്കുന്നത് ബാക്കി ബാക്കി വരുന്ന സംഭവങ്ങളാണ്. ഞാൻ ഒന്നും കളയത്തില്ല, ഇച്ചിരി ഇച്ചിരി ബാക്കിയൊക്കെ വന്നേക്കുന്ന പാട്ടകളിൽ. മെയിനുള്ളത് നമ്മൾ നേരത്തെ കണ്ടില്ലേ, ആ ലാഡർ യൂണിറ്റിൽ വെച്ചിട്ടുണ്ട്, ആ കബോർഡിൽ വെച്ചിട്ടുണ്ട്. ഇത് ബാക്കി വരുന്നത് കളയാതെ എല്ലാം, നെയ്യൊക്കെ ഉണ്ടോ, നെയ്യൊക്കെ മിച്ചം വരുന്നത് ഇനി ഒരു തവണയും കൂടെയൊക്കെ എടുക്കത്തുള്ളൂ, അങ്ങനെയൊക്കെയാണ്. ഇത് പിന്നെ ചായപ്പൊടി, നമ്മുടെ തേയിലപ്പൊടി, കോഫി പൗഡർ, ഇതെല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ ഇപ്പോൾ ഇത്രയാണുള്ളത്. പിന്നെ ഇവിടെ എന്നാന്നേ, ആ ഇത് പിന്നെ ഞാൻ എപ്പോഴും ഒരു ക്യാൻഡിലും തീപ്പെട്ടിയും വെച്ചേക്കും. ഇതും ക്യാഷ് കരോയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാട്ടോ, നല്ല സംഭവങ്ങൾ. അതെ, തവാസ്. പിന്നെ ഇവിടെ നൈഫ് ഉണ്ട്. പിന്നെ എപ്പോഴും ഒരു തീപ്പെട്ടിയും മെഴുകുതിരിയും ഞാൻ വെച്ചേക്കും. കാര്യം എന്താ പറഞ്ഞാൽ, എന്തൊക്കെ ന്യൂജൻ ആണ്, ഡിജിറ്റൽ ഇന്ത്യ ആണെന്നൊക്കെ പറഞ്ഞാൽ കറണ്ട് പോയാൽ തീർന്നില്ലേ. സോ തീപ്പെട്ടി ആൻഡ് മെഴുകുതിരി ഇമ്പോർട്ടൻറ്റ്, അത് കിട്ടുന്ന രീതിയിൽ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി വരൂ, അപ്പോൾ അടുത്ത സെക്ഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. രണ്ട് സെക്ഷനായിട്ടാണ് ഞാൻ എൻ്റെ കിച്ചൺ സെറ്റ് ചെയ്തത്. അപ്പോൾ ഒരു സെക്ഷൻ നമ്മുടെ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം കീപ്പ് ചെയ്തേക്കുന്നത് നമ്മൾ കണ്ടില്ലേ. ഇനി എൻ്റേത് അടുത്തൊരു രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഇതൊരു ഓപ്പൺ സ്പേസ് ആണ്. ഇവിടെയാണ് ഞാൻ എൻ്റെ കട്ടിംഗ് ബോർഡൊക്കെ വെച്ചേക്കുന്നത് കേട്ടോ. കാരണം ഇവിടെ നിന്നാണ് ഇതർ എനിക്ക് വിഷ്ണു അവിടെ ഡൈനിങ് ടേബിളിരുന്ന് കട്ട് ചെയ്ത് തരും. അതല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഞാൻ മാത്രം, എനിക്ക് മാത്രം കുക്ക് ചെയ്താൽ മതി, ഞാൻ ഇവിടെ നിന്നാണ് കട്ട് ചെയ്യുന്നത്. സോ ദിസ് ഈസ് ലൈക്ക് മൈ കട്ടിംഗ് സ്പേസ് ആക്ച്വലി, ആൻഡ് ഐ ഓൾവേസ് മേക്ക് ഇറ്റ് നീറ്റ്. എനിക്ക് ഭയങ്കര പ്രശ്നമാണ്, കണ്ട് ഇവിടെ ഞാൻ ഒന്നും വയ്ക്കാൻ സമ്മതിക്കത്തില്ല. ഒവൻ മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ എന്താ പറ്റിയെന്ന് അറിയാം, അടുക്കള ഇത്ര കുഞ്ഞായിട്ട് വന്നതിൻ്റെ ഒരു കാര്യം, ഞങ്ങളുടെ ഒരു വലിയ ഫാമിലിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു വീട് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ ഏറ്റവും വലുതെന്ന് പറയുന്നത് ഇവിടുത്തെ ഡ്രോയിങ് ഹോളാണ്. മിനിമം ഒരു 25 പേരെങ്കിലും അക്കോമഡേറ്റ് ചെയ്യണം എന്നൊരു ഒരു മനസ്ഥിതി ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ അടുക്കളയ്ക്കുള്ള സ്പേസ് ഒരു കുഞ്ഞായിപ്പോയി. എന്നാലും എനിക്ക് ഒറ്റയ്ക്ക് നിന്ന് ക്ലീൻ ചെയ്യും, എനിക്കൊന്ന് ക്ലീനിങ്ങും ഭയങ്കര സിമ്പിളാണ്, കാര്യം ഒറ്റയടിക്ക് ക്ലീനിങ് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് കാണിക്കാം, എൻ്റെ ഈ ഡ്രോയേഴ്സ്. ഇത് നല്ല മെറ്റീരിയൽ ഉണ്ട് അവർ ചെയ്ത, നല്ലൊരു ടീം ചെയ്ത് തന്നതാട്ടോ എനിക്കിത് മൊത്തം. കിച്ചൺ മൊത്തം ഞാൻ അങ്ങനെ സെറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഇതിൽ വരുമ്പോൾ നമുക്ക് കാണാനുള്ള നമ്മുടെ ഈസി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. കോൺഫ്ലേക്സ് ഉണ്ട്, ചോക്കോസ് ഉണ്ട്, പിന്നെ വിഷ്ണു ഈ ഡിസംബറിന് ഉണ്ടാക്കിയ വൈൻ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ എന്താ, എൻ്റെ കാഷ്യു ബോക്സ് ഉണ്ട്, നമ്മുടെ പീനട്ട് ബട്ടർ ഉണ്ട്, പിന്നെ തേനുണ്ട്, അമ്മ തന്നുവിട്ട, അമ്മ ഉണ്ടാക്കി തന്നുവിട്ട ഇടിച്ചമ്മന്തി പൊടിയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ചിയാ സീഡ്സ്, ആപ്പിൾ സിഡർ വിനീഗർ, ഇത് മൊത്തം എൻ്റെ സാധനങ്ങളാണ്. ഇത് പിന്നെ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു സാധനവും കളയില്ല. ഇനിയിപ്പോൾ മെഴുകുതിരി ആണെന്ന് പറഞ്ഞാൽ ചിരണ്ടി എടുത്തെങ്കിലും ഞാൻ ഉണ്ടാക്കും അടുത്തത്. ഇത് ഈ നമ്മുടെ ഐസ്ക്രീമൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന സ്പൂൺസ് ആണേ. അപ്പോൾ ഞാൻ അതെല്ലാം കൂടെ ഇട്ട് വെക്കും. എപ്പോഴെങ്കിലും വല്ല ഗസ്റ്റ് വല്ലതും വന്നാൽ നമുക്ക് കൊടുക്കാനായിട്ടേ, അങ്ങനെ അതിനിട്ട് ഞാൻ വയ്ക്കും. പിന്നെ അവൻ്റെ താഴെയുള്ളതിനകത്ത്
ഇത് മൊത്തം എൻ്റെ കുപ്പികളുടെ സെക്ഷനാണ്. കുപ്പികളുടെ എന്ന് പറഞ്ഞാൽ ഇതിൽ പറഞ്ഞ പോലെ ഈ പൊട്ടുന്ന കുപ്പീസ് ഉണ്ട്. ഇതെല്ലാം ഇത് കിട്ടുന്നതാണ് കേട്ടോ, ഓരോരോ ജ്യൂസ് ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. ഞാനൊന്നും കളയത്തില്ല. വിഷ്ണു പറയും, നീ എന്താണ് ഒരെണ്ണം പോലും, ഞാൻ ഒന്നും കളയത്തില്ല, എല്ലാം ഞാൻ കഴുകി ക്ലീൻ ചെയ്ത് ഈ ഡപ്പകൾ മൊത്തം ഇങ്ങനെ വെക്കും. കാര്യം എന്താ പറഞ്ഞത്, നമ്മൾ ഈ ട്രാവലിനൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ നമുക്ക് വെള്ളത്തിന് എടുക്കാനൊക്കെ പല ഷേപ്പിലുള്ളത് കുപ്പികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ പറയുന്നില്ല, ഇതൊക്കെ ഓരോരോ CCD അങ്ങനെ ഇങ്ങനെ ഓരോ ഓരോ ഇതിൻ്റെ ഫുള്ള് ഡപ്പകളാണ് ഇതിനകത്ത് മൊത്തം. അയ്യോ പിന്നെ എൻ്റെ അമ്മേ, അയ്യോ എടുത്തോട്ടെ. ഈ അമ്മേ ഇതെന്ന് പറയുന്നത് എനിക്ക് റിമി മേടിച്ച് തന്നതാണ് ലണ്ടനിൽ പോയപ്പോഴത്തേക്കും. ഡയറി മിൽക്കിൻ്റെ ഒറിജിനലാണ്. അപ്പോൾ എനിക്കതിൻ്റെ ബോക്സ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ചോക്ലേറ്റൊക്കെ കഴിച്ച് ഞാൻ കീപ്പ് ചെയ്ത് വച്ചേക്കുന്നത് കണ്ടില്ലേ, ഇറ്റ്സ് സോ സ്വീറ്റ്. ഇത് ഒറിജിനൽ മേടിച്ച് തന്നതാണ്. അപ്പം ഞാൻ മൊത്തം അവളിങ്ങനെ നല്ല സാധനം അതൊക്കെ കീപ്പ് ചെയ്യും. നമുക്കൊരു ഓർമ്മയാണല്ലോ പിന്നെ കാണുമ്പോൾ. ഇത് നിങ്ങൾക്ക് തോന്നും മറ്റേ ഉർവശേച്ചി മറ്റേ സിനിമയിൽ ഇതെൻ്റെ രണ്ടാം വയസ്സിലെ ബ്രഷ്. എനിക്ക് എവിടെയോ കുറച്ച് പ്രോബ്ലം ഉണ്ട്. ഇത് പിന്നെ ഈ നമ്മുടെ ഇതിന് യാത്രകൾ പോകുമ്പോൾ വേണ്ടി കരുതാനുള്ള ഫുഡൊക്കെ നമുക്ക് എടുക്കാനുള്ള ഈ ടപ്പർ വെയർ, അല്ലാതെ ഇങ്ങനെ നല്ല അടപ്പുള്ള പാത്രങ്ങൾ. സോ മെയിൻലി ഫോർ ഈ സെക്ഷൻ മൊത്തം ഇങ്ങനെ യാത്രകൾ, ചെറിയ വാട്ടർ ബോട്ടിൽസ്, ഈ അങ്ങനെയുള്ള നല്ല അടപ്പുള്ള പാത്രങ്ങൾ, സ്പൈസ് ബോക്സസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അവിടെ തന്നെ വച്ചേക്കട്ടെ, അല്ലെങ്കിൽ സ്ഥലം മാറിയാൽ എനിക്ക് പറ്റത്തില്ല. ഓക്കെ, ഇത് മൊത്തം അങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഇനി അടുത്ത ട്രെയറിൽ വരുമ്പോൾ നോക്കട്ടെ. ഇത് മൊത്തം പൊട്ടണ കുപ്പികളും ഒക്കെയാണ്, നല്ല അടപ്പുള്ള പാട്ടുകളെല്ലാം. കാര്യം എന്താ പറഞ്ഞാൽ, ഈ അച്ചാർ ഭരണികൾ, അതായത് പിക്കിൾസൊക്കെ വരില്ലേ, അതൊക്കെ ഞാനെടുത്ത് ഇങ്ങനെ കഴുകി നീറ്റ് ചെയ്ത് വെക്കും. കാര്യം നമുക്ക് ഇനി വേറൊരാൾക്ക് ഇപ്പോൾ അച്ചാർ വല്ലതുമൊക്കെ കൊടുത്ത് വിടുമ്പോഴത്തേക്കും ഇതേ കണ്ടില്ല, ഞാൻ തുറന്ന് കാണിക്കാം കേട്ടോ. മൊത്തം അങ്ങനത്തെ പരിപാടികളാണ്, മൊത്തം ട്രേ ഇത് ഇങ്ങനത്തെ ഉള്ള ഇതൊക്കെ ഇങ്ങനെയുള്ള. ഇത് പണ്ടത്തെ ഹോർലിക്സിൻ്റെയൊക്കെ കുപ്പിയാണ്, ഇതൊക്കെ ഇങ്ങനെ വച്ചേക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്തു വിടാനൊക്കെ വേണ്ടി വരുമ്പോഴേ അത് ഇതിലാണ് കൊടുത്തു വിടുന്നത്. ഇത് നോക്കട്ടെ. അയ്യോ ഇത് കാണിക്കാനും പറ്റില്ല, മൊത്തം പ്രൊമോഷൻ ആയിക്കും. കാര്യം മൊത്തം ഡപ്പ ഡപ്പ ഡപ്പ, അയ്യോ ഡപ്പാസ്, ഫുൾ ഓഫ് ഡപ്പാസ്. ഇത് ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെയൊക്കെ ഫ്രണ്ട്സ് വന്നിട്ട് വല്ല ഫുഡ് വല്ലതും ക്യാരി ചെയ്ത് അവർക്ക് വീട്ടിൽ കൊണ്ടുപോകാനാണെങ്കിലേ, എനിക്ക് സത്യം പറയാലോ, എനിക്ക് എൻ്റെ പാത്രങ്ങളൊക്കെ കൊടുത്തു വിട്ട് പിന്നെ തിരിച്ച് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. അതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇപ്പോൾ അറിയാം, മിക്കവാറും എന്തെങ്കിലും നമുക്കിപ്പം ഫ്രൈഡ് റൈസൊക്കെ നമ്മൾ കുക്ക് ചെയ്തിട്ട് അവരുടെ വീട്ടിൽ ഞാൻ കൊടുത്തു വിടുകയാണെങ്കിൽ ഞാൻ അതിനാണ് ഞാൻ ഈ ഫുള്ള് ഡപ്പകൾ ഇങ്ങനെ സേവ് ചെയ്ത് വെക്കും, പല പല ഷേപ്പിലുള്ള ഡപ്പകൾ. വിഷ്ണു പറയും എനിക്ക് ഇച്ചിരി പ്രശ്നമാണെന്ന്, ഇതൊക്കെ എന്തിനാ അത് കളയാണ്ടെടുത്ത് വച്ചേക്കുന്നത്, ഞാനെല്ലാം എടുത്തു വെക്കും. കാര്യം ചേച്ചിമാർക്കും പല അമ്മമാർക്കും അറിയാൻ പറ്റും, നമ്മുടെ നല്ല ഈ സംബോധം പോലുള്ള പാത്രങ്ങൾ, നല്ല അടപ്പുള്ള പാത്രങ്ങളൊക്കെ പോയിട്ട് പിന്നെ നമ്മൾ അവരോട് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ, അവർ ചിലപ്പോൾ തിരക്കിലൊക്കെ ആയിപ്പോലെ. അപ്പം നമ്മളിങ്ങനെ കൂടുതൽ ഇതൊക്കെ ഈ ചോറ്റ് പാത്രം, ഇതെല്ലാം സ്റ്റീൽ പാത്രങ്ങളാണ് കേട്ടോ, ഇതിൽ ഫുൾ ഞാൻ സ്റ്റീൽ പാത്രങ്ങളാണ് വച്ചേക്കുന്നത്. ഞാൻ എല്ലാത്തിനും ഈ ഓരോരോ സെക്ഷനാക്കിയാണ് വെക്കുന്നത്. അപ്പം പിന്നെ വിഷ്ണുവിന് എടുക്കുന്നെങ്കിൽ എളുപ്പമുണ്ട്, ഇല്ലെങ്കിൽ എന്താണെന്ന് അറിയാം, വിഷ്ണു മൊത്തം അലുകുലത്തൊക്കെ ആക്കിയിടും. ഇതിലെന്താണെന്ന് നോക്കട്ടെ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അങ്ങനെ അടിക്കുകയൊന്നുമില്ല, എങ്ങനെയാണോ കിച്ചൺ ഇരിക്കുന്നത് അതുപോലെ തന്നെ കുറച്ച് പ്ലാൻസൊക്കെ ഒന്ന് മാറ്റി തിരിച്ച് വച്ചു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇതിലൊക്കെ ഭയങ്കര അടുക്കിപ്പറക്കലൊന്നും വച്ചിട്ടില്ല. ഇത് അയ്യപ്പ മൊത്തം ചട്ടികളാണ്. നമ്മളിവിടെ ഞാൻ പറഞ്ഞു, ഞാൻ ആറ്റുകാലാണ് എൻ്റെ വീട്. ഇതിപ്പോൾ ശ്രീവരാത്താണ്, ആറ്റുകാൽ എനിക്ക് വീടായതുകൊണ്ട് മൊത്തം ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നമ്മളിടുന്ന ചട്ടികൾ, അത് ഫുൾ ചട്ടികളാണ് ഇവിടെ ചെയ്യുന്നത്. ഞാൻ പിന്നെ ചട്ടിയിൽ ഉണ്ടാക്കാറുണ്ട് ഫുഡ്. അപ്പം സോ ഇത് സമയമാകുമ്പോൾ ഒന്ന് എടുത്തൊക്കെ കഴുകി ഒന്ന് ഇത് ചെയ്യും. അടിയിൽ മൊത്തം എന്താ നോക്കട്ടെ. അയ്യോ ഇതൊക്കെ ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്ന സംഭവങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പം ആൾക്കാരൊക്കെ തോന്നി ഇതൊക്കെ എന്തിനാണ് എടുത്തു വച്ചേക്കുന്നത്. എനിക്ക് നമ്മൾ ഉണക്കാനൊക്കെ വെക്കുന്നതേ ഭയങ്കര സൗകര്യമായിട്ട്, ഭയങ്കര കപ്പാസിറ്റിയിൽ. ഇതൊക്കെ അമ്മയുടെ കാലം തൊട്ടൊക്കെ ഉള്ളതാണ്, അതൊക്കെ ഞാൻ എടുത്തുവിടെ ചെയ്യും. ഞാൻ ഇതൊക്കെ എടുത്ത് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ പല തരത്തിലുള്ള ജാറുകൾ ഒക്കെ, വെള്ളം വെക്കാനൊക്കെയുള്ള മൊന്തകൾ, അതൊക്കെയാണ് ഇതിൽ വച്ചേക്കുന്നത്. അപ്പോൾ ഈ സെക്ഷൻ മൊത്തം അങ്ങനെയാണ്. ഇനി മുകളിലുള്ള സെക്ഷൻ മൊത്തം ഈ പറഞ്ഞ പോലെ ഗസ്റ്റുകൾ വരുമ്പോൾ കൊടുക്കാനുള്ള ഭക്ഷണങ്ങൾക്ക് വേണ്ടിയുള്ള പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ. പിന്നെ ഫ്രിഡ്ജ്, ഫ്രിഡ്ജ് ഏകദേശം ഒരു ഈ വരുന്ന ചിങ്ങത്തിൽ 22 തികയും. ഒത്തിരി പ്രായമുണ്ട് നമ്മൾ ചിമ്മാട്ടോ, കഴിഞ്ഞൊരു 10-12 വർഷമായെന്ന് തോന്നുന്നു. ഞാനിത് തുറക്കുന്നില്ല, ഇറ്റ്സ് കൈൻഡ് ഓഫ് മൈ മിനി സൂപ്പർ മാർക്കറ്റ്. ഞാൻ വേണമെങ്കിൽ വേറൊരു ദിവസം ഫ്രിഡ്ജ് ടൂറൊക്കെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും തുറന്നാൽ ഈ പറഞ്ഞ പോലെ പകുതി ചിരകിയ തേങ്ങയുടെ കഷ്ണം, പകുതി നാരങ്ങ, ഇതൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനൊന്ന് അറേഞ്ച് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇനിയിപ്പോൾ അയ്യോ ഇത് പറയാൻ മറന്നു കേട്ടോ. ഞാൻ എല്ലാവരും ചോദിക്കും ഭരണി എന്താണെന്ന്, വേറൊന്നും അല്ല, ഇതിനകത്ത് ഉപ്പാണ്. ഉപ്പ് കല്ലുപ്പ് നമ്മളിങ്ങനെ വെള്ളം
മിക്സ് ചെയ്ത് വെച്ചേക്കും. കാരണം ഞാൻ ഇപ്പോൾ പൊടി യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതിനകത്ത് ഈ വെള്ളമാണ് യൂസ് ചെയ്ത് വെക്കുന്നത്. ഇതൊരു ഭരണിയാണ്. ഇതും അമ്മയുടെ സമ്പാദ്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഇതിനകത്തൊക്കെ കാണിച്ചു സ്പൂൺസ്, തവാസ്, നമ്മൾ ഇന്നലെ ക്യാഷ് കറോയിൽ നിന്നൊക്കെ പെർച്ചേസ് ചെയ്തത്. ഇതിനകത്ത് മോർ പാത്രം, വെളിയിൽ നിന്ന് ആരെയിലൊക്കെ വന്നാൽ ഫുഡ് കൊടുക്കാനൊക്കെ നമുക്കിവിടെ ഒരുപാട് പേര് വരും. ഇപ്പോൾ കൊറോണയായിട്ട് അവരെയൊന്നും കാണുന്നില്ല. ഇനി ഞാൻ പുറത്തേയും കൂടെ കാണിച്ചറിയാം. ഇവിടെ ഒരു കുട്ടി സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. ഈ സ്റ്റാൻഡിലാണ് ദിസ് ഇസ് പൊട്ടാറ്റോ, ഓണിയൻസ്, ഇഞ്ചി, വെളുത്തുള്ളി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിലാണ് ഞാൻ ഇട്ട് വെച്ചേക്കുന്നത്. സോ ദാറ്റ് വിഷ്ണു ഇല്ലാത്ത സമയം പുറത്തിറങ്ങേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞു ഇതൊരു മൊത്തത്തിൽ ഒരു കുഞ്ഞൊരു വില്ല പോലത്തെ ഒരു വീടാണ് കേട്ടോ. ഞാനിപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. കാണിച്ചു തരുമ്പോൾ നമ്മളെല്ലാം തുറന്ന് കാണിക്കണം. വേറെ ഒന്നല്ല, ഇവിടെ ഇറ്റ്സ് കൈൻഡ് ഓഫ് ഒരു സ്മോൾ വർക്കിംഗ് സ്പേസ് ആണ്. ഈ സൈഡിലൊരു കുളിമുറിയാണ്. പണ്ടത്തെ കാലത്ത് ഈ ബേത്തിങ്ങിന് മാത്രമുള്ളൊരു സ്പേസ് ആണ്. അപ്പോൾ നമ്മൾ എണ്ണയൊന്നും തേച്ച് നമ്മൾ അകത്തുള്ള ടോയ്ലറ്റ്സ് യൂസ് ചെയ്യാറില്ല. കാരണം എണ്ണയൊക്കെ സ്കിഡ് ചെയ്യുന്നുള്ളതുകൊണ്ട് അതിന് വേണ്ടി സിമ്മൻറ്റിലൊക്കെ അടിയിൽ നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തൊരു ചുമ്മാ ഒരു ബേത്തിങ് സ്പേസ് ആണ്. ഇത് വന്നിട്ട് ഇവിടെയാണ് നമ്മുടെ ബാക്കിയുള്ള തേങ്ങ, നമ്മുടെ കാച്ചിലുണ്ട്, ചേമ്പുണ്ട്. ചേമ്പും തേങ്ങയും ഒക്കെ ഇവിടെയാണ് വെച്ചേക്കുന്നത്. ചേമ്പ് നമ്മുടെ ഇത് ശീമചേമ്പ് എന്ന് പറയും. നമ്മുടെ മല്ലപ്പള്ളിയിൽ നിന്ന് വിഷ്ണു തന്നെ പറിച്ചുകൊണ്ട് വന്നത് അവിടുത്തെ നമ്മുടെ പറമ്പിലുണ്ടായതാണ്. പിന്നെ കാച്ചിൽ ഇവിടത്തെയാണ്. കാച്ചിൽ ശരിക്കും പറഞ്ഞാൽ ഈ വേര് കളഞ്ഞ് വയ്ക്കണം എന്നാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി എടുക്കുന്ന സമയം നമ്മൾ കളഞ്ഞാൽ മതിയല്ലോ. കാര്യം വേര് കളഞ്ഞ് വെക്കണം എന്നാണ്. ഇനി കഴുകി വെച്ചതേ ഉള്ളൂ, മണ്ണൊക്കെ മാറ്റി വെച്ചതേ ഉള്ളൂ. അതുകൊണ്ടാണ്. പിന്നെ തേങ്ങ ഈ പൊതിക്കാതെ ഇട്ടിരുന്നാൽ കുറച്ച് കൂടുതൽ കാലം കിടക്കും, മറ്റേ പൊതിച്ചൊക്കെ ഇട്ടിരുന്നാൽ. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഇട്ടേക്കുന്നത്. സമയമാകുമ്പോഴത്തേക്കും വിഷ്ണുവിനെ വെച്ച് ഞാൻ പൊടുക. ഇവിടെ രണ്ട് തേങ്ങ എന്ന് പറയുമ്പോൾ അപ്പം തന്നെ വന്ന് പൊതിച്ച് തരും, ഒന്നുമല്ല. രണ്ട് ദിവസം മുമ്പേക്കേ പൊതിക്കത്തുള്ളൂ, അതുകൊണ്ട് കൂടുതൽ കിടക്കും. പിന്നെ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ചേന, ചേമ്പ്, കാച്ചിൽ, കപ്പ ഇതൊന്നും ഇല്ലാത്തൊരു ലൈഫൊന്നും ഇപ്പോൾ ചിന്തിക്കാനേ പറ്റില്ല. കാര്യം ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഡിഷസാണ്. ശരിക്കും ഈ ചേമ്പെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് തോന്നും ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര സമയമെടുക്കും, ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് ഉണ്ടാക്കുക. അതൊന്നും അല്ല, ഇതൊന്ന് ചെത്തി കഴുകേണ്ട ഒരു സമയം, ഒന്ന് തൊലി ഒന്ന് സ്ക്രേപ്പ് ചെയ്യേണ്ട ഒരു സമയം മാത്രമേ ഉള്ളൂ. ഉപ്പുവെള്ളത്തിലിടുക, വേവിക്കുക, വെള്ളം ഊറ്റി കളയുക, ഒരു ചട്നിയും കൂടെ ദേ കിടക്കുന്ന തേങ്ങായും കൊണ്ടൊരു ചട്നിയും നല്ല മുളക് ചുട്ടൊരു ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ അമ്മേ എനിക്കിപ്പോൾ ഉണ്ടാക്കി കഴിക്കണം എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് നാടൻ ഫുഡുകൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. ഇപ്പോൾ വിഷ്ണുവിൻ്റെ കൂടെ കൂടി എനിക്കും കൂടെ അതിനുള്ള ക്രേസ് തുടങ്ങി. ഈ ഇനിയിപ്പോൾ കാണിക്കാനൊന്നും കൊള്ളത്തില്ല, കാരണം ഡപ്പകൾ മൊത്തം വെച്ചേക്കുക. ഇതൊക്കെ സമയം കിട്ടുമ്പോൾ കഴുകി കഴുകി വെക്കാനുള്ളത്, അതായത് ഈ ഓരോന്ന് കിട്ടുന്ന ഡപ്പകളും കാര്യങ്ങളും. ഓക്കെ, സോ ഇതാണ് എൻ്റെ കിച്ചൺ സ്പേസ്. ഇത് തന്നെയാണ്, ഇതേ ഉള്ളൂ. ഇനി ഒരു കാര്യം കൂടെ ചെയ്യാനുള്ളൂ, ആ മെഴുകുതിരി കത്തോ ഇല്ലേ എന്ന് മാത്രം ഒന്ന് വർക്ക് ചെയ്ത് നോക്കണം. ഞാൻ തന്നെ ഉണ്ടാക്കിയ മെഴുകുതിരി ആയതുകൊണ്ട് എന്താവും അവസ്ഥ, ഇവിടെ മൊത്തം കത്തോ അതോ അത് മാത്രമേ കത്തുള്ളൂ എന്നുള്ളത് കണ്ട് തന്നെ അറിയണം. അപ്പം അത് നമുക്ക് കത്തിച്ച് നമുക്കൊന്ന് നമ്മുടെ ഇന്നത്തെ കിച്ചൺ ടൂറ് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ, സോ ലെറ്റ് മീ സീ ദാറ്റ് ഇറ്റ്സ് വർക്കിംഗ് ഓർ നോട്ട് എന്ന്. ഞാൻ പറഞ്ഞ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ മെഴുകുതിരി കേട്ടോ. ഇപ്പോൾ ഇന്ന് നിങ്ങളെല്ലാവരും വരുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ കത്തിക്കുന്നില്ല, ഇതിൽ വെച്ച് കത്തിച്ച് നോക്കാമേ, സീ ഇഫ് ഇറ്റ്സ് വർക്കിംഗ്. മെഴുകുതിരി വെച്ചു, ഭയങ്കര സന്തോഷം തോന്നും. കാര്യം നമ്മൾ തന്നെ ഹാൻഡ് മെയ്ഡ് ആക്കി ഉണ്ടാക്കിയ ഒരു സംഭവം ദേ ഇങ്ങനെ കത്തിച്ച് പിടിക്കുമ്പം. സോ അപ്പോൾ ഈ പറഞ്ഞ പോലെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള പാത്രങ്ങളൊന്നും ഞാൻ അധികം യൂസ് ചെയ്യത്തില്ല. കാരണം ഈ ക്യാഷ് കറിയിലൂടെ ഒരുപാട് നല്ല പാത്രങ്ങളൊക്കെ കിട്ടുമ്പോൾ നമ്മൾ എന്തിനല്ലേ വെറുതെ ഓവറായിട്ട് സ്പെൻഡ് ചെയ്തിട്ട്. കാരണം ഇങ്ങനെ ഓരോരോ പുതിയ ചേഞ്ചസ് വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അപ്പോൾ ക്യാഷ് കറി മറക്കരുത്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ ലിങ്കും കൂടെ കൊടുത്തിരിക്കുകയാണ്. മീര 25 എന്നുള്ള കോഡ് കൊടുത്താൽ 25 rupees നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ. കിഡ്ഡിലൻ ഗ്രോസറീസ് അതുപോലെ തന്നെ ഒരുപാട് ക്ലോക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ട്, മിസ് ചെയ്യാതെ തന്നെ മേടിക്കണം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു കാര്യം പറയാനുള്ളൂ, പാൻഡമിക് സിറ്റുവേഷനാണ്, എല്ലാവരും സേഫായിട്ടിരിക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു.